കെ നവീൻബാബുവിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ച ടി വി പ്രശാന്തൻ പെട്രോൾ പമ്പ് ഉടമയാണ്. അതിന് അദ്ദേഹത്തിനെതിരായ പരാതിയിലും റിപ്പോർട്ട് വൈകുന്നുവെന്ന് റിപ്പോർട്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ടി വി പ്രശാന്തൻ ഒരു ജീവനക്കാരൻ എന്ന പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് പരിയാരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ നൽകിയിട്ടുള്ളത്. വിവാദ പെട്രോൾ പമ്പിനായി 2 കോടി രൂപ എങ്ങനെ കണ്ടെത്തിയെന്ന് ഇ ഡി അന്വേഷിക്കുന്നുണ്ട്. ഇത് കള്ളപ്പണം വെളുപ്പിക്കലിലൂടെയാണോ ഈ പണം ശേഖരിച്ചത് എന്നുകൂടി ഇ ഡിയുടെ അന്വേഷണം ഉണ്ടാകും. ഇത് മാത്രമല്ല, കേരളത്തിൽ കഴിഞ്ഞ 2-3 വർഷങ്ങൾക്കിടയിൽ അനുമതി ലഭിച്ച പെട്രോൾ പമ്പുകളുടെ പിന്നാമ്പുറങ്ങളിൽ എന്തെങ്കിലും അവിഹിത വഴികളുണ്ടോ എന്ന് പെട്രോളിയം മന്ത്രാലയം അന്വേഷിച്ചു തുടങ്ങുന്നു എന്ന വാർത്തയും വരുന്നുണ്ട്. വിവരങ്ങളുമായി അലക്സ് റാം മുഹമ്മദ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അതേപോലെ കൊച്ചിയിൽ നിന്ന് ശ്യാംകുമാറും ചേരും. ആദ്യം അലക്സ് റാം മുഹമ്മദിലേക്ക്. അലക്സ്, ഗുഡ് മോർണിംഗ്. അലക്സ്, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇവർ ചോദിച്ചത് ഇത് മാത്രമാണോ ഒരു ചോദ്യം? അതായത് ഇദ്ദേഹം അവിടുത്തെ എംപ്ലോയി ആണോ, പരിയാരം മെഡിക്കൽ കോളേജിലെ എംപ്ലോയി ആണോ? അതല്ലല്ലോ ചോദിക്കേണ്ടത്. പരിയാരം മെഡിക്കൽ കോളേജിലെ എംപ്ലോയിക്ക് എന്തായാലും ഒരു പെട്രോൾ പമ്പ് നടത്താൻ കഴിയില്ല. സ്വകാര്യ സ്ഥാപനം എന്തെങ്കിലും ആലോചിക്കണമെങ്കിൽ പോലും മുൻകൂട്ടിയുള്ള അനുവാദം വാങ്ങിയിരിക്കണം. സാധാരണഗതിയിൽ അനുവാദം കൊടുക്കുകയുമില്ല. പറയൂ വിവരങ്ങൾ. എസ് കെ എം, തീർച്ചയായും അങ്ങനെ ഒരു അനുമതി ലഭിച്ചതായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നുമില്ല. അത് ആശുപത്രി അധികൃതർക്കുമില്ല, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിനുമില്ല. അതിൻ്റെ വിശദമായ അന്വേഷണ റിപ്പോർട്ട് നൽകാനാണ് മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ പ്രിൻസിപ്പലിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഈ ഈ ദൗർഭാഗ്യകരമായ മരണം ഉണ്ടാകുകയും വിവാദം ഉയർന്നു വരുന്ന പശ്ചാത്തലത്തിലുമാണ് ഇദ്ദേഹം, അതായത് ഈ ടി പി പ്രശാന്തൻ പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരു ജീവനക്കാരനാണ് എന്ന വിവരം പുറത്തു വരുന്നത്. ടി പി പ്രശാന്തൻ അവിടെ ഇലക്ട്രിക് വിഭാഗം ജീവനക്കാരനാണ്, ഇലക്ട്രീഷ്യനാണ്. മാർച്ച് മാസം രണ്ടാം തീയതിയാണ് സർക്കാർ പരിയാരം മെഡിക്കൽ കോളേജ് ഏറ്റെടുക്കുന്നത്. ആ സമയം മുതൽ ടി പി പ്രശാന്തൻ അവിടുത്തെ ജീവനക്കാരനാണ്, ഇലക്ട്രിക്കൽ വിഭാഗത്തിൽ അദ്ദേഹം ജോലി ചെയ്യുന്നുണ്ട്. ഈ ടി പി പ്രശാന്തൻ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ അവിടെ സ്ഥിരപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സർക്കാർ തലത്തിൽ പുരോഗമിക്കുന്നതിനിടെയാണ് ഈ ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടാകുന്നത്, അത് വിവാദമായി മാറുന്നത്. ഇതിൽ ആദ്യഘട്ടത്തിൽ, അതായത് അദ്ദേഹം അവിടുത്തെ ജീവനക്കാരനാണ് എന്ന് തെളിഞ്ഞ ഘട്ടത്തിലാണ് ഡി എം ഇ ആദ്യ റിപ്പോർട്ട് പ്രിൻസിപ്പലിനോട് തേടുന്നത്. അത് ശരിവെച്ചുകൊണ്ടുള്ള മറുപടിയാണ് അന്ന് പ്രിൻസിപ്പൽ നൽകിയത്. പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രിക്കൽ വിഭാഗം ജീവനക്കാരനാണ്, ഇത്രകാലമായി അദ്ദേഹം അവിടെ സേവനം അനുഷ്ഠിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് വ്യക്തമാക്കിയത്. പക്ഷേ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ പറഞ്ഞത് വിശദമായ അന്വേഷണ റിപ്പോർട്ട് വേണം എന്നുള്ളതാണ് പ്രിൻസിപ്പലിനെ അറിയിച്ചിട്ടുള്ളത്. ആ അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോഴും വൈകുന്നത്. എസ് കെ എൻ, അതിൽ പ്രധാനപ്പെട്ട കാര്യം, ആ അന്വേഷണ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ട കാര്യം, ആ ആശുപത്രിയിലെ ജീവനക്കാരനായി ഇരിക്കുമ്പോഴും എങ്ങനെ പമ്പ് തുടങ്ങാൻ സാധിക്കും, അല്ലെങ്കിൽ മറ്റൊരു വ്യാപാര സ്ഥാപനം തുടങ്ങാൻ സാധിക്കും, അതിന് മുൻകൂറായി അനുമതി വാങ്ങിയിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് പരിശോധിക്കുന്നത്. നമുക്കിപ്പോഴും മനസ്സിലാകുന്നത് അതിന് മുൻകൂറായി അനുമതി അദ്ദേഹം തേടിയിട്ടില്ല. തേടിയിട്ടുണ്ടാകണം, അതുണ്ടാകണമെന്നുള്ളതാണ് ചട്ടം, വ്യവസ്ഥ അതാണ്. അങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടെങ്കിൽ സ്വാഭാവികമായി അത് പ്രിൻസിപ്പലിന് അറിയാമായിരിക്കും. പ്രിൻസിപ്പൽ ആ വിശദമായ അന്വേഷണ റിപ്പോർട്ട് ഡി എം ഇക്ക് നൽകേണ്ടതുണ്ട്. അനുമതി തേടിയിട്ടില്ല എങ്കിൽ അത് ടി പി പ്രശാന്തിനെതിരെയുള്ള നടപടിയിലേക്ക് ആ കാര്യം നയിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്നാണെങ്കിലും ഈ വിശദമായ അന്വേഷണ റിപ്പോർട്ട് പ്രിൻസിപ്പലിൽ നിന്ന് ലഭിച്ചതിന് ശേഷം മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ നടപടിക്ക് വേണ്ടി സർക്കാരിനോട് ഇത് ശുപാർശ ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം കൂടി നമ്മൾ തേടിയിരുന്നു, ഈ ആശുപത്രിയിലെ ജീവനക്കാരുടെ സാമ്പത്തിക സ്രോതസ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബിസിനസ്, അത് ഇതുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും വ്യാപാര സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പമ്പുകളാവട്ടെ, അതൊക്കെ തുടങ്ങാൻ ഇവർക്ക് സാധിക്കുമോ, അവരുടെ സാമ്പത്തിക സ്രോതസ്സൊക്കെ ആശുപത്രി അധികൃതർ അറിയുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചിരുന്നു.